ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നത് ഒരു മധുരമുള്ള ബ്രെഡാണ്. ക്രിസ്മസ് കഴിഞ്ഞ് 13-ാമത്തെ ദിവസമാണ് പൂജരാജാക്കന്മാർ ഉണ്ണിയേശുവിനെ കാണുവാൻ വേണ്ടി സമ്മാനങ്ങളുമായി എത്തുന്നത്. ഈ ഒരു ദിവസം അനുസ്മരിക്കുന്നതിനായി സ്പാനിഷ് ഭാഷ സംസാരിക്കുന്ന രാജ്യങ്ങളിൽ 3 കിങ്സ് കേക്ക് അല്ലെങ്കിൽ 3 കിങ്സ് ബ്രെഡ് എന്ന ഈ ഒരു ഡിഷ് ഉണ്ടാക്കി ആഘോഷിക്കാറുണ്ട്. റിംഗ് രൂപത്തിൽ, ഒരു കിരീടത്തിൻ്റെ ആകൃതിയിൽ റിംഗ് ഷേപ്പിൽ ഉണ്ടാക്കി ചെറീസും ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ വെച്ചാണ് ഇത് അലങ്കരിക്കുന്നത്. ഇനി റെസിപ്പിയിലേക്ക് കടക്കാം. ഒരു പാത്രത്തിൽ ഇളം ചൂടുള്ള പാൽ 1/2 കപ്പ് ഒഴിക്കുക. അതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാര ഇടാം. ഇനി ഇതിലേക്ക് ഇടേണ്ടത് 2¼ ടീസ്പൂൺ ഡ്രൈ ഈസ്റ്റാണ്, ഇൻസ്റ്റൻറ്റ് ഡ്രൈ ഈസ്റ്റാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇനി ഇതൊന്ന് ഇളക്കിയിട്ട് 5 മിനിറ്റ് നേരം അനക്കാതെ മാറ്റിവെക്കാം. അപ്പോഴേക്കും ഈസ്റ്റ് ബ്ലൂമായി വന്നിട്ടുണ്ടാവും. ഇനി നമുക്കൊരു ബൗളിലേക്ക് 2½ കപ്പ് മൈദ ഇടാം. അതിലേക്ക് തന്നെ 1/2 കപ്പ് പഞ്ചസാരയും ഇടണം. ഇനി ഇതിലേക്ക് ഇടേണ്ടത് 2 മുട്ടയാണ്. ഞാൻ ഓരോന്നായിട്ടാണ് പൊട്ടിച്ച് ഒഴിക്കുന്നത്. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ വനില എസൻസ് ചേർക്കാം. പിന്നെ ഓറഞ്ചിൻ്റെ തൊലി കുറച്ച് ചുരുണ്ടി പൊടിയായി അരിഞ്ഞ് ഞാൻ എടുത്തിരിക്കുകയാണ്. ഇത് ചേർത്തതിന് ശേഷം 1/4 ടീസ്പൂൺ ഉപ്പ് കൂടെ ഈ മിക്സിലേക്ക് ചേർക്കാം. പിന്നെ തയ്യാറായിരിക്കുന്ന ഈസ്റ്റ് പാല് മിക്സ്ചർ ഇതിനകത്തേക്ക് ഒഴിച്ചിട്ട് 1 സ്പൂൺ കൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് 100 ഗ്രാം ബട്ടറാണ്. അപ്പോൾ മിൽക്കി മിസ്റ്റിൻ്റെ അൺസോൾട്ടഡ് ബട്ടർ 100 ഗ്രാമിൻ്റെ പാക്കറ്റ് ഞാൻ ഇതിലേക്ക് ഇടുകയാണ്. ഇനി നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കാം. ഒരു ഹാൻഡ് ബീറ്റർ ഉണ്ടെങ്കിൽ അതിൽ ഡോ ഹുക്ക് ഇട്ടിട്ട് ബീറ്റ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം കൈകൊണ്ട് കുഴയ്ക്കുമ്പോഴേക്കും ഒരുപാട് സമയവും എടുക്കും, അതുപോലെ തന്നെ ഭയങ്കര മെസ്സി ആയിരിക്കും. അപ്പോൾ ഇത് ഞാൻ കുറേ നേരം കൊണ്ട് കുഴച്ചാണ് ഈ ഒരു പരുവത്തിലേക്ക് ആക്കിയെടുത്തത്. കൈകൊണ്ട് നന്നായിട്ട് തന്നെ യോജിപ്പിക്കുകയാണ്. ഇനി ഇത് നമുക്ക് കൗണ്ടർ ടോപ്പിലിട്ട് വീണ്ടും നന്നായിട്ട് കുഴച്ചെടുക്കേണ്ടി വരും. ഡോ ഹുക്ക് ആണെങ്കിൽ കുറേ നേരം നമ്മൾ ആ ബീറ്ററിങ്ങിനെ റൺ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇത് ഒറ്റ മാവായിട്ടങ്ങ് വന്നോളും. അപ്പോൾ ഇപ്പം ഞാനത് കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ട് തേച്ച് കുഴച്ചെടുക്കുകയാണ്. കുറേ നേരം എടുക്കും. ഒരു 10-15 മിനിറ്റോളം നമ്മളിങ്ങനെ കുഴച്ചുകൊണ്ടേയിരിക്കണം. അപ്പോഴേക്കും ഇതിങ്ങനെ വിട്ട് വിട്ട് പോരാൻ തുടങ്ങും, ഒരു ഒറ്റ ബോളായിട്ട് വന്നോളും. ആദ്യമൊക്കെ ഇതിങ്ങനെ നനവുള്ളതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും. ഇനി നമുക്ക് ഒരു ഉണക്ക ബൗളിലേക്ക് കുറച്ച് ഓയിൽ ഗ്രീസ് ചെയ്തിട്ട് ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബ്രെഡിൻ്റെ മാവ് ഇടാം. എന്നിട്ട് 1 മണിക്കൂറോളം മാറ്റിവെക്കണം. അപ്പോഴേക്കും ഇരട്ടി സൈസ് ആയിട്ടുണ്ടാവും. ഇനി കൗണ്ടർ ടോപ്പിലേക്ക് കുറച്ച് മൈദാപ്പൊടി തൂകിയതിന് ശേഷം ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവ് അതിൻ്റെ മുകളിലേക്ക് ഇടാം. എന്നിട്ട് ലൈറ്റായിട്ട് ഒന്നുകൂടി കുഴച്ചെടുക്കാം. അധികം ശക്തി കൊടുക്കേണ്ട ആവശ്യമില്ല. വളരെ പതിയെ ആ ഒരു ബോൾ ഷേപ്പ് ആക്കാൻ വേണ്ടി മാത്രം ഇങ്ങനെ ഒന്ന് ആക്കിയാൽ മതി. ഇനി ചെയ്യേണ്ടത് ആ റിങ്ങിൻ്റെ ഷേപ്പ് ആക്കുക എന്നതാണ്. അതിനായിട്ട് നടുക്ക് ഇതുപോലെ ഒരു ഹോൾ ഇടണം, കൈകൊണ്ട് തന്നെ ഇടണം. എന്നിട്ട് അതിങ്ങനെ കറക്കി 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 വലുതാക്കി എടുക്കണം. ഈ ഹോൾ നല്ല വലുതായിരിക്കണം, അല്ലെങ്കിൽ ബേക്ക് ചെയ്ത് വരുമ്പോഴേക്കും ഈ ഹോൾ അങ്ങ് ചെറുതായി ആ ക്രൗണിൻ്റെ ഷേപ്പ് അല്ലെങ്കിൽ ആ റിങ്ങിൻ്റെ ഷേപ്പ് നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് തന്നെയാണ് ഞാനിങ്ങനെ വലിയ ഒരു ഹോള് നടുക്ക് ഇട്ടിരിക്കുന്നത്. ഒരു വലിയ ഡോനട്ട് പോലെ ഇരിക്കും കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ ഇത് ആ ഒരു ഷേപ്പിലാക്കി പതുക്കെ പറ്റുന്ന തരത്തിലൊന്ന് സ്മൂതൺ ചെയ്തതിന് ശേഷം നമുക്കൊരു ബേക്കിംഗ് ട്രേ എടുത്ത് വെച്ച് അതിൻ്റെ മുകളിൽ പാർച്ച്മെൻറ്റ് പേപ്പർ ഇട്ട് അതിൽ ഓയിലും തടവിയതിന് ശേഷം പതുക്കെ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ റിങ് മാവിൻ്റെ റിങ് എടുത്ത് ബേക്കിംഗ് ട്രേയിലേക്ക് വെക്കാം. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് ഷേപ്പ് ചെയ്യാം. ഇനി നമുക്ക് ഇവിടെ വെച്ചാണ് ഡെക്കറേഷൻസ് ഒക്കെ ചെയ്യാനുള്ളത്. അതിനായിട്ട് ഞാൻ 1 മുട്ട പൊട്ടിച്ചിട്ട് ലൈറ്റായിട്ട് ഫോർക്ക് ഉപയോഗിച്ചൊന്ന് ബീറ്റ് ചെയ്യാണ്. എന്നിട്ട് ഒരു സിലിക്കോൺ ബ്രഷ് ഉപയോഗിച്ച് പതുക്കെ ഈ ബ്രെഡിൻ്റെ മുകളിലേക്ക് ഈ എഗ് വാഷ് അല്ലെങ്കിൽ മുട്ട ബീറ്റ് ചെയ്തത് ഇങ്ങനെ തടവാം. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ബേക്ക് ചെയ്ത് കഴിയുമ്പോഴേക്കും ഈ ബ്രെഡിൻ്റെ അപ്പിയറൻസ് നല്ലതായിരിക്കും. ഒരു ഗ്ലേസി ലുക്കും പിന്നെ നല്ല ബ്രൗണിങ്ങും വന്നിട്ടുണ്ടാവും. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് കാൻഡീഡ് ഡ്രൈ ഫ്രൂട്ട്സ് അറേഞ്ച് ചെയ്ത് വെക്കാം. അപ്പോൾ പല നിറത്തിലുള്ള ഈ ഡ്രൈ ഫ്രൂട്ട്സ്
കിരീടത്തിന്മേലുള്ള പല നിറത്തിലുള്ള രത്നങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി ഇതിന് ഇടയിലുള്ള ഗ്യാപ്പുകളിലേക്ക് നമുക്ക് ആൽമണ്ട് ഫ്ലേക്സ്, അതായത് ബദാമിൻ്റെ ഫ്ലേക്സ് കടയിൽ വാങ്ങാൻ കിട്ടുന്നതാണിത്. ഇത് നമുക്ക് ഇങ്ങനെ അറേഞ്ച് ചെയ്യാം. ഇതേ സമയം ഓവൻ 150 ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്യാൻ വയ്ക്കുക. ഈ സമയം മാവ് 10 മിനിറ്റ് പൊങ്ങിയിട്ടും ഉണ്ടാവും. 150 ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ 20 to 25 മിനിറ്റ് വരെ ഈ ബ്രെഡ് ബേക്ക് ചെയ്തെടുക്കണം. വളരെ രുചികരമായ കിരീടത്തിൻ്റെ ആകൃതിയിലുള്ള ഈ ബ്രെഡിനെ സ്പാനിഷ്കാർ ഇട്ടിരിക്കുന്ന പേര് റോസ്കാഡി റൈസ് എന്നാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ ബൈ.